बच्चों देखिए चमकता है ताज എന്നുള്ള കവിതയിലെ ചില വേർഡ്സുകൾ ശ്രദ്ധിച്ചോളൂ. വായിക്കുന്നത് കീപ്പോട്ടാണ് ഞാൻ വായിക്കുന്നത്. ഇതൊരു നസ്മാണ്, ഉറുദു നസ്ം. ദേഖോ, കവിതയുള്ള ഭാഗമാണ്. ഹിന്ദുസ്ഥാൻ ഹമാര വതൻ മുഹബ്ബത്ത് ज़माने के दिल पर हमें चमन यहाँ चांदनी करता. ഒന്നുകൂടി വായിക്കാം. हिंदुस्तान हमारा वतन मोहब्बत ज़माने के दिल पर हमें चमन यहाँ चांदनी करता. ചമക്താ ഹേ താജി എന്ന ഉറുദു നസ്മിലെ വേർഡ്സുകളാണ്. അപ്പോൾ ശ്രദ്ധിക്കുക പദങ്ങൾ വായിക്കുന്നത്. ഓക്കെ, ശുക്രിയ.